ഒരുത്തൻ വാരി വിതറിയിട്ടും വർത്തിച്ചു വരുന്നു, മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ടും ഞെരുക്കമേ ഉള്ളൂ. ഇവൻ ഏത് സഭക്കാരനാ പാസ്റ്ററേ? അതിവിടെ പറഞ്ഞിട്ടില്ല. അതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. ഞങ്ങൾ സുവിശേഷകന്മാരാണ്. യേശുക്രിസ്തുവിനെയാണ് പ്രധാനമായിട്ട് പ്രസംഗിക്കുന്നത്. സുവിശേഷത്താലുള്ള രക്ഷയാണ് ഞങ്ങളുടെ വിഷയം. അത് കർത്താവിൻ്റെ വരവിലാണതിൻ്റെ പ്രധാന പ്രയോജനം കിട്ടുന്നത്. എന്നാൽ ഇവിടെ ജീവിക്കുമ്പോൾ പ്രമാണിക്കാനുള്ള പുസ്തകങ്ങളാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൽ കൂടെ കയറി അങ്ങ് പോകാം. ഈ പുസ്തകം ഇവിടം വരെ വരാൻ എത്രയോ കഷ്ടപ്പാടുകൾ ആളുകൾ സഹിച്ചിട്ടുണ്ട്. ഇതൊന്ന് വായിച്ച് ധ്യാനിക്കാതിരുന്നാൽ കുറ്റകരമല്ലേ? ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു. അതാരാൾ? ആ ആള് ഈ വചനം കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. പിശുക്കൻ എന്നൊക്കെ ഒരു വാക്കില്ലേ, വേറെ ചില നാട്ടിൽ അരക്കൻ എന്ന് വിളിക്കും. അതൊക്കെ നാളുകൾ കൊണ്ട് കിട്ടിയ പേരാ കേട്ടോ. ഒരു പേരൊക്കെ കിട്ടാൻ വലിയ പാടാ. പിശുക്കൻ എന്നൊരു പേര് വെറുതെ കിട്ടുമോ? കിട്ടുകയല്ല. ഞങ്ങൾ ഈ ചർച്ചിൻ്റെ പണിക്കൊക്കെ പല വീടുകളിൽ സംഭാവനയ്ക്കായിട്ട് പോയിട്ടുണ്ട്. അതിൽ വലിയ സമ്പന്നൻ, വലിയ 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 സമ്പന്നൻ്റെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പരാതികളും സങ്കടങ്ങളും കേട്ടാൽ ഒരു 100 രൂപ അങ്ങ് കൊടുത്തേച്ച് വരാൻ തോന്നും. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു കളിയാക്കിയ പോലെ വരില്ലേ? അവർ പറയുന്ന ന്യായങ്ങൾ കേൾക്കണം. അപ്പോൾ അതിത്രേ ഉള്ളൂ. പിശുക്കൻ ബ്ലഡാ, ഇതാ കാര്യം. ബൈബിളിൻ്റെ പ്രമാണം അറിയാവോ? കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരും. കൊയ്ത്തുകാലത്ത് പദം വളർന്ന് കൊടുക്കുന്ന കാര്യമായി പറയുന്നത്. അത് ചില മുതലാളിമാർ ചിലർക്ക് കൊടുക്കുമ്പോൾ ഒന്ന് കുലുക്കി നിറയ്ക്കും, എന്നിട്ടൊന്ന് അമർത്തും. അത് അവരുടെ ആ ജോലിയിലെ ആത്മാർത്ഥതയാണ്. എല്ലാവർക്കും ഓരോ പദമ്പാണ് കൊടുക്കുന്നത്, ഓരോ പറയാ കൊടുക്കുന്നത്. പക്ഷെ ഇവരുടെ ആ ആത്മാർത്ഥതയ്ക്ക് ഒരമക്കി ഒരു കുലുക്കി നിറയ്ക്കും. കർത്താവ് പറയുക, അമർത്തി കുലുക്കി തരും. ഒരുത്തൻ വാരി വിതറുന്നു, അതാരാൾ? ഞാൻ പറയും, അവൻ ദൈവത്തെ കണ്ടവനാണ്. അവൻ ദൈവത്തെ കണ്ടവനാണ്. അവൻ നിത്യത കണ്ടവനാണ്. അവൻ ഈ ലോകത്തിൻ്റെ ശൂന്യത കണ്ടവനാണ്. എനിക്കിനി ഇവിടെ എത്ര കൊല്ലമുണ്ട്? ഞാൻ എന്ത് സംവാദിച്ചിട്ട് എന്താ കാര്യം? എൻ്റെ മക്കൾ ആരായിത്തീരും? എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നന്മ ചെയ്യാൻ കൈ വിറയ്ക്കരുത്. ഇതൊന്നും മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ കണ്ണ് തുറക്കണം. നന്മ ചെയ്യാൻ കൈ വിറയ്ക്കരുത്. സുവിശേഷ വേലയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നന്മ. അത് കോടികളുടെ അടുക്കൽ എത്തിക്കണമെങ്കിൽ കോടികൾ ചിലവുണ്ട്. അപ്പോൾ അവിടെ പിശുക്കത്തരം കാണിക്കരുത്. ഒരു സുവിശേഷകനെ 1 മാസം 2000 രൂപ വെച്ച് സഹായിക്കാൻ ആളില്ല. എന്നിട്ട് സുവിശേഷകന്മാർ ഫീൽഡ് വിട്ടു പോവുക. 5000 രൂപയെങ്കിലും കൊടുക്കണ്ടേ? ഏറ്റവും ചെറിയ തോതിൽ ജീവിക്കണമെങ്കിൽ അതിന് പോലും ആളില്ല. ദൈവകാര്യത്തിന് വാരി കൊടുക്കണം. ജീവകാരുണ്യ പ്രവർത്തനത്തിന് വാരി കൊടുക്കണം. ഒരുത്തൻ വാരി വിതറിട്ട് വർദ്ധിച്ചു വരിക, കണ്ടിട്ടുണ്ടോ? വർദ്ധിച്ചു വരിക. എനിക്ക് നല്ല അനുഭവം ഉണ്ടോ? ഉറപ്പാണ് വർദ്ധിച്ചു വരും. അവന് കുറയത്തില്ല.
എന്നാൽ മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ടും ഞെരുക്കമേ ഉള്ളൂ. വേറൊരുത്തനെ തൊട്ടടുത്തുണ്ട്, അവനുള്ള ഉള്ള കള്ളത്തരയെല്ലാം കാണിച്ച് വീട്ടിലെ കറണ്ടിൻ്റെ ബില്ല് വരാതിരിക്കാൻ വേണ്ടി അതിന് ടെക്നിക്ക് ഉപയോഗിച്ച് വെക്കുക, വാട്ടറിൻ്റെ ബില്ല് കൊടുക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മീറ്റർ തകരാറാക്കി വെക്കുക, ന്യായവിരുദ്ധമായി സമ്പാദിക്കും. പക്ഷെ ഇത്തേക്കയ്യല്ല, ഒരിടത്ത് എത്തുകയില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് വാരിക്കൊടുക്കാം. ദൈവം ഈ സന്ദേശങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സപ്പും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.